ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഓണൊക്കെ എല്ലാവരും കഴിയുന്ന രീതിയിൽ ഉഷാറായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയാണ്, ക്യാരറ്റ് ഹൽവ. അപ്പോൾ നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ സെലക്ട് ചെയ്യുക. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു കടായി ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂണോളം ബട്ടറാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ, പശു നെയ്യ് ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ റാൻഡം ആയിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ എത്രയാണ് അളവ് എന്നറിയില്ല. അപ്പോൾ നമുക്കിത് കപ്പ് വൈസ് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ ടോട്ടൽ 4 കപ്പ് ക്യാരറ്റാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്യാരറ്റിനൊക്കെ കുറച്ച് ഓഫാണല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബൾക്കായിട്ടൊക്കെ കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ഇതൊന്ന് അതിലൊന്ന് നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കുക. ഈ റെസിപ്പി കംപ്ലീറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ സോർട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വേറിട്ട് വരുന്നത് ഇങ്ങനെ കാണാം. അപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുമ്പം ഏറ്റവും ചെറിയ ഹോളിലുള്ള ഗ്രേറ്റർ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക, അതാണ് ഇതിൻ്റെ കറക്റ്റുള്ള ആ ഒരു ടെക്സ്ചർ തരുന്നത്. അപ്പോൾ ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഇതിപ്പോൾ കറക്റ്റ് മധുരമാണ്. ഇനി നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പം ഈ ഒരു ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് ഡാർക്കായി അതിൽ നിന്ന് മാക്സിമം വെള്ളം പുറത്തേക്ക് വരാൻ ശ്രമിക്കും. അപ്പോൾ അത്രയും സമയം വരെ ഒന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാം, അതിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളപ്പിച്ച് ആറ്റി വെച്ച പാലാണ്. അത് 1.5 കപ്പ് പാലാണ് ചേർക്കുന്നത്. തിളപ്പിച്ചാറണമെന്ന് പറയാൻ കാരണം, നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുകയാണെങ്കിൽ അതിനെ മേലെ പാട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തിളപ്പിച്ചാറിയിട്ട് ആ പാട ഒഴിവാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സ് അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് ഒക്കെ കുറേ അധികം ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പിസ്താ, ബദാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരുപാട് പേര് ഇത് ലാസ്റ്റ് ടൈമിലാണ് ചേർക്കുന്നതായിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കെപ്പോഴും തോന്നിയത് ഈ പാലിൻ്റെ കൂടെ തന്നെ അത് ചേർക്കുമ്പം അതിങ്ങനെ അതിൽ കിടന്നിട്ട് വെന്ത് വരുന്ന ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം ഒന്ന്. ഇനി കംപ്ലീറ്റ് ഈ പാല് വെന്ത് വറ്റി വരണം. അതുവരേക്കും നമ്മൾ അടച്ചൊന്നും വെക്കണ്ട, നല്ലോണം സോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടത് കേട്ടോ. ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ കടായിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതിങ്ങനെ വിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ക്യാരറ്റ് ഹൽവൻ്റെ ഒറിജിനൽ പരുവം ഇതാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ക്യാരറ്റ്സ്. പക്ഷേ ആ ഒരു ക്രഞ്ച് ബാക്കിയുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കുക. ഇനി നിങ്ങൾക്കിത് സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് സോർട്ട് ചെയ്തതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഏതെങ്കിലും പരന്ന പാത്രത്തിൽ നന്നായിട്ട് അമർത്തി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ എപ്പോഴും ചൂടോടുകൂടി ഇങ്ങനെ സെർവ് ചെയ്യാണ് പ്രിഫർ ചെയ്യുന്നത്. അതാണ് എനിക്ക് ഒന്നുകൂടി ഒരു പടി മുന്നിൽ ടേസ്റ്റ് നിൽക്കുന്നതായിട്ട് തോന്നിയത്. അപ്പോൾ ക്യാരറ്റ് ഹൽവ വളരെ ഈസി ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എപ്പോഴും കയ്യിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്യാരറ്റൊക്കെ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.